കോളേജിൽ പോകുന്നില്ല. എന്താ? എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ല. ആ ഇഷ്ടമൊക്കെ തന്നെ ഉണ്ടായിക്കോളൂ. ഞാൻ പോവില്ലെങ്കിലും നല്ല ചൂരലെടുത്തടിച്ച് കോളേജ് കൊണ്ടാക്കി ഞാൻ. പഠിക്കാൻ ഇഷ്ടമില്ല അത്ര. തമാശയില്ല രവി, ക്ലാസ്സിൽ ഒന്നും എനിക്ക് പഠിക്കാൻ പറ്റില്ല. ആലോചിച്ചോണ്ടിരിക്കും. അല്ലെങ്കിലും ഈ കൊല്ലം മഹാബോറ. പരീക്ഷ എഴുതിയാൽ എന്തായാലും തോക്കും. നിന്റെ അച്ഛൻ അറിഞ്ഞുണ്ടല്ലോ എന്നെ ഓടിക്കും. കല്യാണം കഴിച്ചു കൊടുത്ത ഉടനെ പെണ്ണിന്റെ പഠിപ്പം നിർത്തി ഭാവി നശിപ്പിച്ചെന്ന് പറയും. ഇല്ല, ഡാഡി രവിക്ക് അറിയാനിട്ട. എന്ത് പറഞ്ഞാലും ഡാഡി സമ്മതിക്കും. സമ്മതിച്ചോട്ടെ. അതിനെന്താ? എന്നാലും തൽക്കാലം എന്റെ മോള് പഠിപ്പ് നിർത്തട്ടെ. പരീക്ഷയ്ക്ക് തോറ്റാനും സാരമില്ല. കോളേജിൽ പോകാത്തോണ്ടാണ് എന്നാലും പറയില്ലല്ലോ. അത് മാത്രമല്ല മോളെ, ഞാൻ ഓഫീസിൽ പോയ വൈകുന്നേരം വരുന്ന വരെ നീ ഒറ്റയ്ക്കിരിക്കണ്ടേ. അതിനെന്താ? എനിക്ക് പേടിയൊന്നും ആവില്ല. പാരീസ് എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമൊന്നുമല്ലല്ലോ. അതല്ലേ പെണ്ണേ, ഞാൻ വരുന്ന വരുന്ന ബോറടിച്ചിരിക്കണ്ടേ? ബോറടിക്കൊന്നുമില്ല. എനിക്ക് ടി വി കാണാം, പാട്ട് കേൾക്കാം, വല്ലതും വായിക്കാം, പിന്നെ കിടന്ന് ഉറങ്ങാം. പഠിച്ചിട്ട് പെണ്ണു കിട്ടാന് എന്നെ ജോലിക്ക് വയ്ക്കാൻ പോകുന്നുണ്ടോ? അതുകൊണ്ടല്ലേ. പിന്നെ എന്നാ പഠിക്കാൻ പോകണ്ട? Comment allez-vous? Bien, merci. C'est votre girlfriend? Non, c'est ma wife. Ah, votre femme. Come on, get in. Ok, see you. Bye. Bye. നല്ല സുന്ദരി പെണ്ണ് അല്ലേ? ആരെ ലിഫ്റ്റ് വെച്ചത്? മെറി. ചുമ്മാ തോലുരിച്ചെടുത്ത പോലെ ഒരു സാധനം. അത് നീ വെറുതെ അസൂയോട്ട് പറയുന്നത്. എന്താ സൂയ? നല്ലൊരു സായിപ്പിനെ കണ്ടാ ഞാൻ പറയുമല്ലോ, നല്ല മിടുക്ക സായിപ്പാന്ന്. അതാണ് ആ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഓ പിന്നെ ഈ അടുത്ത കാലത്ത് ഇത്ര സുന്ദരിയായിട്ടൊരു പെണ്ണ് ഞാൻ കണ്ടിട്ടില്ല. നല്ല കണ്ണ്, നല്ല മൂക്ക്, നല്ല ചുണ്ട്, നല്ല She's a real French beauty. എന്താ? പക്ഷേ നമ്മുടെ ഈ ഭാരത സ്ത്രീകളുടെ ഒരു ഭാവശുദ്ധി ഉണ്ടല്ലോ, ആദ്യം വെറ്റൽക്കില്ല. ചുമ്മാ അവരെ വെളുത്ത തൊലിയും തുടുത്ത കവളും നീണ്ട ഉടലുണ്ടെന്ന് പറഞ്ഞ സൗന്ദര്യമായോ? വെള്ള കുതിരകൾ. നീയല്ലേ എന്റെ സുന്ദരി കുട്ടി. കുട്ടി കുട്ടി സുന്ദരി കുട്ടി സുന്ദരി കുട്ടി മണിക്കുട്ടി. കുട്ടി കുട്ടി സുന്ദരി കുട്ടി സുന്ദരി കുട്ടി അണിക്കുട്ടി. എങ്ങനെയുണ്ട് കവിത? ഇപ്പൊ ഉണ്ടാക്കിയതാ? ബോറ് ബോറായോണ്ടല്ലേ അങ്ങോട്ട് ചൊല്ലി കേൾപ്പിച്ചത്.